Hi friends, എവർക്കും Satheerthya ആർട്സ് ഫിഷിംഗ് ചാനലിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ സുരേഷ് മുരുകാനെ. ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വല വീശാനായിട്ട് പോവുകയാണ്. നമ്മൾ വയമ്പ്, പരല തുടങ്ങിയ മീനുകളെ പിടിക്കാനുള്ള വല വീശാനായിട്ട് നമ്മൾ പോവുകയാണ്. നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത് കാണുന്ന ചെറിയ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനാബിൾ ചെയ്യുക. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കുട്ട പിടിക്കാൻ മേടിച്ച വലയാ. കുട്ട ഇതിന്റെ വളർച്ച ഇത്രയേ ഉള്ളൂ. അങ്ങനെ വേണം. അത് കുലിക്കെടു. ഫ്രണ്ട്സ്, ഞങ്ങളുടെ ഇവിടെ കുട്ടക്കയ്പ് എന്ന് പറയുന്നത് ഏറ്റവും കുഞ്ഞ് കയ്പ് അതാ പരൽ. ഇതിൻ്റെ വളർച്ച ഇത്രയേ ഉള്ളൂ. ഇത് വലുതാകത്തില്ലത്. ഇതിനെ പിടിക്കാനാണ് ഞങ്ങൾ ഈ വല ഉപയോഗിക്കുന്നത്. അതുകൊണ്ട് ഇതാണ് കുട്ടക്കയ്പ്, അതായത് കുട്ടപ്പരലെന്നൊക്കെ പറയും. ഫ്രണ്ട്സ്, ഇതിൻ്റെ വളർച്ച ഇത്രയേ ഉള്ളൂ. ഇത് വലുതാകത്തില്ലത്. പൊടിമീൻ സാധാരണ നമ്മൾ പൊടിമീൻ വിൽക്കുന്ന കൂട്ടത്തിലുള്ള സാധനമാണിത്. ഇതാണ് ഞങ്ങളുടെ ഇവിടെ കുട്ടപ്പരല, കുട്ടക്കയ്പ് എന്നൊക്കെ പറയും. ഇതാണ് ഇവിടെ മറ്റുള്ള വളർത്തുമീനൊന്നും ഞങ്ങളുടെ ഈ പ്രദേശത്തില്ല. ഇത് തുപ്പലതീനി അല്ലെങ്കിൽ തിരുവനന്തപുരം തുപ്പലതീനി എന്ന് പറയും. ഞങ്ങളുടെ ഈ ചെങ്ങന്നൂർ ഭാഗത്തും തുപ്പലതീനി എന്നാണ് പറയുന്നത്. അതിൻ്റെയൊക്കെ വളർച്ച ഇത്രയേ ഉള്ളൂ. ഇത് കൂടുതൽ ഇത് വളർത്തില്ല. പൊടിമീൻ സാധാരണ നമ്മൾ കൊണ്ട് കിടക്കുന്ന പൊടിമീൻ വാങ്ങിക്കുന്നത് അതാണ് ഇത്. പായലിട്ട് ഇട്ടിരിക്കുകയാണ്. കളയാനില്ല. എല്ലാം പ്രയാസമുള്ള സാധനം. ഭയങ്കര
എന്നാണ് വിശ്വാസം. ഞാൻ കണ്ടെന്ന് പറഞ്ഞില്ലേ, എനിക്കറിയത്തില്ല. തൂളി അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഏവർക്കും സതീർത്ഥ്യ ആർട്സിൻ്റെ നന്ദി, നമസ്കാരം.